ಸಂಚಾರಕ್ಕೆ ಯೋಗ್ಯವಲ್ಲದ ಕೆಎಸ್ಆರ್ಟಿಸಿ ಬಸ್ 6 ಮಂದಿಯ ಸಾವಿಗೆ ಕಾರಣ. ಗುರುವಾರ ಚಾಲಕನ ಅಜಾಗರೂಕತೆ ಹಾಗೂ ಬಸ್ನ ಸವೆದ ಚಕ್ರದಿಂದ ತಲಪಾಡಿಯಲ್ಲಿ ಉಂಟಾದ ಭೀಕರ ಅಪಘಾತದಲ್ಲಿ 6 ಮಂದಿ ದುರ್ಮರಣಕ್ಕೀಡಾದ ಘಟನೆ ರಾಜ್ಯಾದ್ಯಂತ ಶೋಕ ಮತ್ತು ಆಕ್ರೋಶಕ್ಕೆ ಕಾರಣವಾಯಿತು. ಈ ಘಟನೆಗೆ ಪ್ರತಿಕ್ರಿಯೆ ನೀಡಿದ ಊರವರು ಇಂದು ಬೆಳಗ್ಗೆ ಗಡಿ ಪ್ರದೇಶದಲ್ಲಿರುವ ಮುಖ್ಯ ರಸ್ತೆಯಲ್ಲಿ ಸಾರಿಗೆ ಬಸ್ಗಳನ್ನು ತಡೆದು ആക്രോശ വ്യക്തപ്പെടുത്തിದ್ದಾರೆ. എന്ന് പറയുന്ന കേരള കർണാടകയുടെ ബോർഡറിൽ ഇവിടെ KSRTC ബസ് 2 എണ്ണം വന്നു. രണ്ടിനും ടയർ ഫ്ലാറ്റ് ആണ്. കഷണ്ടി തല പോലെയാണ് ആ ടയറുള്ളത്. ഇത്രക്കും അപകടകരമായ രീതിയിൽ പിന്നെ ഒരു കൃത്യ വിലോപമാണ് KSRTC കർണാടക ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ സംഭവിച്ച അപകടം അതിൻ്റെ മുഖ്യ കാരണം ഈ ടയർ ശരിക്കും ഇല്ലാത്തതാണ്. ബ്രേക്ക് അടിച്ച പാട് 3 തിരിഞ്ഞ് ആ വാഹനം അപകടമുണ്ടാക്കി 4-6 ജീവൻ നഷ്ടപ്പെട്ടു. ഈ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആര് നഷ്ടപരിഹാരം നൽകും? ഒരു പബ്ലിക് കരിയർ ബസ് ഇത്തരത്തിൽ ഒരു ഉത്തരവാദിത്വമില്ലാത്ത രീതിയിൽ ജനങ്ങളെ കൊണ്ടുപോകുന്ന ഒരു വാഹനമായി മാറിയതിൽ വളരെയധികം ഖേദവും ദുഃഖവുമുണ്ട്. ഇതിനു മുമ്പും KSRTCയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കർണാടക KSRTCയുടെ ഡിപ്പാർട്ട്മെന്റ് ഓഫീസിൽ പോയി മംഗലാപുരത്ത് പല രീതിയിലുള്ള പരാതികൾപ്പെട്ടതാണ്. റാഷ് ഡ്രൈവിങ്ങിന്റെ കാര്യത്തിൽ, വാഹനം നിർത്താത്തതിന്റെ കാര്യത്തിൽ, പല കാര്യത്തിലും ഞങ്ങൾ പരാതിപ്പെട്ടതാണ്. ഈ പരാതിക്കൊന്നും ഒരു വിലയും നൽകാത്ത രീതിയിൽ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധമുണ്ട്. ഇനിയുള്ള നാളുകളിൽ ഇവർ ഇതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരവുമായി ബസ് തടയൽ സമരം നടത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല എന്നിവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ಮುಖ್ಯವಾಗಿ ಸವೆದ ಚಕ್ರಗಳುಳ್ಳ ಹಾಗೂ ಸಾರಿ ಹೋಗಿರುವ ಬಸ್ಗಳ ವಿರುದ್ಧ ಗ್ರಾಮಸ್ಥರು ತೀವ್ರ ಆಕ್ರೋಶ ವ್ಯಕ್ತಪಡಿಸಿದರು. ಈ ಹಿನ್ನೆಲೆಯಲ್ಲಿ ಸ್ಥಳಕ್ಕೆ ತಲುಪಿದ ಪೊಲೀಸರು ಹಾಗೂ ಮೋಟಾರು ವಾಹನ ಇಲಾಖೆ ಅಧಿಕಾರಿಗಳು ಸಹ ಆಗಮಿಸುತ್ತಿದ್ದ ಬಸ್ಗಳ ತಪಾಸಣೆ ಕೈಗೊಂಡರು. ಪರಿಣಾಮವಾಗಿ ಹಲವು ಬಸ್ಸುಗಳು ಸಂಚಾರಕ್ಕೆ ಯೋಗ್ಯವಲ್ಲವೆಂದು ಗುರುತಿಸಿ ಅಧಿಕಾರಿಗಳು ತಕ್ಷಣವೇ ಅವುಗಳನ್ನು ತಡೆದು ಚಾಲಕರ ವಿರುದ್ಧ ಕೇಸು ದಾಖಲಿಸಿ ಬಸ್ಸುಗಳನ್ನು ಹಿಂದಕ್ಕೆ ಕಳುಹಿಸಲು ಕ್ರಮ ಆರಂಭಿಸಿದ್ದಾರೆ. ಸಾರ್ವಜನಿಕರ ಸುರಕ್ಷೆಯತ್ತ ಸರ್ಕಾರ ಹಾಗೂ ಸಾರಿಗೆ ಇಲಾಖೆ ಹೆಚ್ಚು ಗಮನ ಹರಿಸಬೇಕೆಂಬ ಒತ್ತಾಯದ ನಡುವೆಯೇ ಈ ಕ್ರಮ ಸಂಭವಿಸಿದೆ. ಪ್ರತಿಯೊಂದು ಬಸ್ಸು ಕೂಡ ಸರಿಯಾದ ತಾಂತ್ರಿಕ ಸ್ಥಿತಿಯಲ್ಲೇ ಚಲಿಸಬೇಕು ಎಂದು ಜನರು ಹೇಳಿದ್ದಾರೆ. ಕರ್ನಾಟಕ KSRTC ಬಸ್ಸಿನ ಅವಸ್ಥೆ ಈಗ ನೋಡುವಾಗ ಗೊತ್ತಾಗ್ತದೆ. ಪ್ರತಿಯೊಂದು ಬಸ್ಸಿನ ಫ್ರಂಟ್ ಟೈರ್ ಫ್ಲ್ಯಾಟ್ ಆಗಿದೆ. ಫಿಟ್ನೆಸ್ ಇಲ್ಲದೆ ಜನರನ್ನು 50-60 ಜನರನ್ನು ಎತ್ತಿಕೊಂಡು ಹೋಗುವ ನಾವು ಪಬ್ಲಿಕ್ ಸಾರಿಗೆ ಸಂಸ್ಥೆ ಎಂದು ಹೇಳುವಾಗ ಇದರ ಫಿಟ್ನೆಸ್ ಯಾವುದೇ ಇನ್ಶೂರೆನ್ಸ್ ಈಗ ನೋಡುವ ಕೆಲವು ಬಸ್ಸಿಗೆ ಇನ್ಶೂರೆನ್ಸ್ ಸಹ ಇಲ್ಲ. ಜೀವೋಪಾಯವಾದ ಸಂಜ್ಞೆಗಳನ್ನು ನಾವು ಎಚ್ಚರಿಕೆಯಾಗಿ ನೋಡಿ ಎಚ್ಚರಿಸುತ್ತಿದ್ದೇವೆ ಎಂದು ಹೇಳಿದ್ದಾರೆ. വെറും KSRTCയുടെ ഇൻഷുറൻസ് ഇല്ലായ്മയും അതുപോലെ ഫിറ്റ്നസ് ഇല്ലായ്മയും കാരണം മാത്രമല്ല, അതൊരു പ്രധാന കാരണമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ആരംഭത്തിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദേശീയപാതയുടെ DPR പൊതുജനങ്ങൾക്കും ജനപ്രതിനിധികൾക്കും സർക്കാരുകൾക്കും നൽകാതെ കൃത്യമായി നൽകിയിട്ടില്ല എന്നാണ്. പൊതുജനങ്ങൾക്ക് RT ആക്ടുകളിൽ പോലും ഇത് ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് അശാസ്ത്രീയമായ രീതിയിലുള്ള ഈ റോഡ്, ഈ വളവിൽ ദേശീയപാതയുടെ ഇരുവശത്തുമുള്ള സർവീസ് റോഡുകൾ അത് ഒരു വാഹനത്തിന് പോലും കൃത്യമായി സഞ്ചരിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഉത്തരവാദിത്വം NH നാഹി ഉൾപ്പെടെ ഏറ്റെടുത്തുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം അപകടത്തിൽ മരണപ്പെട്ടുപോയ കുടുംബാംഗങ്ങളെ കൃത്യമായ രീതിയിലുള്ള പരിചരണം, അവരുടെ കുടുംബാംഗങ്ങൾക്ക് അത് ചെറിയ രീതിയിൽ അതിന് വേണ്ടുന്ന നഷ്ടപരിഹാരങ്ങൾ പൂർണ്ണമായിട്ടും ഉത്തരവാദിത്വം നാഷണൽ ഹൈവേ അതോറിറ്റിയും അതുപോലെ ഈ നിർമ്മാണ പ്രവൃത്തിയിൽ പെട്ടിട്ടുള്ള കരാർ കമ്പനിക്കാരും ഈടാക്കുന്നതിന് വേണ്ടുന്ന നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ബന്ധപ്പെട്ട ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നുകൂടി ഈ വിഷയം ഞങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ് ഉത്തരവാദിത്തപ്പെട്ടവരെ. ಇನ್ನು ಮುಂದೆ ಸಾರಿಗೆ ಇಲಾಖೆ ನಿರ್ಲಕ್ಷ್ಯವಿಲ್ಲದೆ ಪ್ರತಿ ಬಾರಿ ತಪಾಸಣೆ ನಡೆಸಬೇಕೆಂಬ ಮಾತುಗಳು ಸಾಮಾಜಿಕ ಮಾಧ್ಯಮಗಳಲ್ಲೂ ಹರಡುತ್ತಿವೆ. അപകടത്തിൻ്റെ കാരണം ടയറിൻ്റെ കാരണമാണ് അപകടത്തിനുണ്ടായത്. പക്ഷെ ഇന്ന് ഇവിടുത്തെ നാട്ടുകാരും പിന്നെ ഹൈവേ പോലീസും നിരവധി കർണാടക ബസ് പരിശോധിച്ചപ്പോൾ ടയർ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണുള്ളത്. റിസോളൊക്കെ അളകിയിട്ടാണുള്ളത്. കേരള സർക്കാരിനോടും കേരള മോട്ടോർ വകുപ്പിനോടും പറയാനുള്ളത്, കാസർഗോഡിലേക്ക് സർവീസ് ചെയ്യുന്ന വാഹനത്തിന് പ്രത്യേകിച്ചിട്ട് മഴക്കാലമാണ്, ടയർ ശരിയില്ലാതാണ് സർവീസ് നടത്തിക്കൊള്ളുള്ളത്. പരിശോധന കർശനമാക്കിയിട്ട് ഈ ടയർ മാറ്റാനുള്ള നടപടി കേരള സർക്കാർ കാസർഗോഡ് മോട്ടോർ വാഹന വകുപ്പ് MVD ഇവർ ഇത് ശ്രദ്ധിച്ചിട്ട് ഇതിനൊക്കെ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇല്ലെങ്കിൽ ജനങ്ങളുടെ ജീവൻ അപകടത്തിലാകും.